UK-യിൽ നിന്ന് വന്ന ഒരു വാർത്തയാണ്. കുട്ടികളിലും മുതിർന്ന ആൾക്കാരിൽ പോലും 100 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ചുമ, 100 ഡേ കോഫ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം അസുഖം പടർന്നു പിടിക്കുന്നുവെന്ന്. നമ്മുടെ ഇവിടെ ആണെങ്കിലും ജലദോഷം പനിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ചുമ വിട്ടുമാറാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പോസ്റ്റ് വൈറൽ ബ്രോങ്കൈറ്റിസ് എന്നാണ് അതിനെ പറയുക. അത് വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടാകാം, മറ്റ് പലതരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടുവരാം. വില്ലൻ ചുമ, ബോർഡറ്റല്ല പെർട്ടൂസിസ് അഥവാ വൂപ്പിംഗ് കഫ് എന്ന് പറയുന്ന ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് കൊണ്ടാകാം. അപ്പോൾ എങ്ങനെയായിരുന്നാലും നമ്മുടെ ശ്വാസനാളികളിൽ വരുന്ന നീർക്കെട്ട് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇപ്പോൾ പുതിയ വാർത്ത കാണിക്കുന്നുണ്ട്, എയർ പൊല്യൂഷൻ കൊണ്ട് നമ്മുടെ ശ്വാസകോശത്തിന് മാത്രമല്ല പ്രശ്നം, എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്നുണ്ടെന്ന്. കാരണം നമ്മുടെ ബ്ലഡിൽ ആവശ്യത്തിന് ഓക്സിജൻ അടങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തലച്ചോറും ലിവറും കിഡ്നിയും എല്ലാം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക.